റോണുട്ടാ, അപ്പുവേ, എന്തിനാ മോനിങ്ങനെ കിടക്കണേ? മോൻ ഇവിടെ സെറ്റിയിൽ വന്ന് കിടന്നേ, കട്ടിലേൽ വന്ന് കിടന്നേ. തണുപ്പത്ത് ഇങ്ങനെ കിടക്കല്ലേ മോനെ. നോണോ, നമ്മുടെ തങ്കമല്ലേ, നമ്മുടെ പൊന്നല്ലേ. മഴ പെയ്യുന്നതിന് എന്നോട് ഇങ്ങനെ പിണങ്ങി എന്താ ചെയ്യാ? എന്ത് കൊടുത്താലും അവനതേ കിടക്കില്ലല്ലോ. ഇവന് ആദ്യമേ തുടങ്ങി കട്ടിൽ വേണ്ട, കട്ടിലേ കിടക്കില്ല, സെറ്റിയെ കിടക്കില്ല, കട്ടിലേ കയറില്ല, ഇങ്ങനെയുള്ള സ്വഭാവക്കാരനാണല്ലോ. ഇപ്പം ഇത്രയും നാൾ ഇത്രയും മഴയുണ്ടായില്ലല്ലോ. ഇപ്പം ഇത്രയും പ്രതിഷേധമായിട്ട് എന്തോ മനസ്സിലെന്ന് ആർക്കറിയാം. കിടപ്പോട് കിടപ്പ് മോനെ.